ഓക്കെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ടൈപ്പ് റൈറ്റിംഗ് ആണ്. ഓക്കെ, ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറഞ്ഞ പോർഷനാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും റെഡി ആണല്ലോ? ഓക്കെ, ടൈപ്പ് റൈറ്റിംഗിന്റെ പോർഷനിലോട്ട് കടക്കുന്നതിന് മുൻപേ നമ്മുടെ സിലബസ് പ്രകാരം എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, നമുക്ക് 10 മാർക്കിന് ആകെ കുറച്ച് കണ്ടന്റ് നമുക്ക് ടൈപ്പ് റൈറ്റിംഗിൽ പഠിക്കാനുള്ളൂ. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് ആദ്യം നമുക്ക് ആസിഫ് സാർ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും കുറച്ച് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നിങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ ഉണ്ടാക്കി തരികയാണ്. ഫുൾ സിലബസ് അല്ല, ടൈപ്പ് റൈറ്റിംഗിന്റെ പോർഷൻസ് മാത്രം. ഓക്കെ, നമുക്ക് 10 മാർക്കിന് 10 ടോപ്പിക്കുകളാണ് നമുക്ക് പറയുന്നത്. ഓക്കെ, അപ്പൊ 10 ടോപ്പിക്കോ എന്നൊന്നും കരുതണ്ട. ഇതിൽ കുറച്ചേ ഉള്ളൂ. ഇതിൽ ഓരോ ടോപ്പിക്കിനുണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ആദ്യം നമുക്ക് നോക്കേണ്ടത് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ ആണ്. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ തുടങ്ങും. ഓക്കെ, ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ ആണ്. ഓക്കെ, നമ്മൾ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ തുടങ്ങാൻ പോകുന്നത്. പിന്നെ കീസ് ഓഫ് ടൈപ്പ് റൈറ്റർ, പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ, ക്ലീനിങ് എ ടൈപ്പ് റൈറ്റർ, റോക്കർ മെക്കാനിസം, rocker mechanism, dog block, movements of typewriter, official abbreviations, functions of typewriter, symbols. ഓക്കെ, ഇങ്ങനെ 10 ടോപ്പിക്കുകളാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് സിലബസിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ഏകദേശം ധാരണയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതില് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ, പിന്നെ കീസ് ഓഫ് ടൈപ്പ് റൈറ്റർ. കീസ് ഓഫ് ടൈപ്പ് റൈറ്ററിൽ നമുക്ക് ക്യോർട്ടി കീബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ സാധാരണയായിട്ട് ഇപ്പം നിങ്ങളെല്ലാവരും ടൈപ്പ് റൈറ്റിംഗ് എന്താണെന്ന് അറിയാം. പിന്നെ കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് കീബോർഡിനെ പറ്റിയൊക്കെ ഒരു ഐഡിയ ഉള്ളതാണ്. പിന്നെ നമ്മൾ ഫോണിൽ യൂസ് ചെയ്യുന്ന കീപാഡ്. അപ്പൊ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ക്യോർട്ടി കീബോർഡ് എന്താണെന്നൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ ആ കീബോർഡിനെ പറ്റി, കീസിന്റെ അറേഞ്ച്മെന്റിനെ പറ്റിയുള്ള ഐഡിയ ആണ് ഫസ്റ്റ് നമുക്ക് കീസ് ഓഫ് ടൈപ്പ് റൈറ്ററിൽ വേണ്ടത്. ഓക്കെ, കീസ് ഓഫ് ടൈപ്പ് റൈറ്ററിൽ വേണ്ടത്. ഇനി അടുത്തത് പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ. കീസ് ഓഫ് ടൈപ്പ് റൈറ്റർ നമ്മൾ കണ്ട് പരിചയമുള്ളതുകൊണ്ട് നമുക്ക് ഏകദേശം അറിയായിരിക്കും. പിന്നെ ചെറിയ ഷിഫ്റ്റ് കീസ് യൂസ് ചെയ്തുകൊണ്ടുള്ള കിട്ടുന്ന ചില കീസിന്റെ കാര്യം മാത്രം എക്സ്ട്രാ പഠിച്ചാൽ മതി. ഇനി അടുത്ത പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ. നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്ന സമയത്ത് ടൈപ്പ് റൈറ്റിംഗ് എന്താണ്, നമ്മൾ സ്പീഡ് ആക്കാനേ നോക്കത്തുള്ളൂ അല്ലെ? ടൈപ്പ് ചെയ്ത് സ്പീഡ് ആക്കാനേ നോക്കത്തുള്ളൂ. നമുക്ക് ടൈപ്പ് റൈറ്ററിന്റെ പല പാർട്സും എന്താണ് എന്നൊരു ഐഡിയ കാണത്തില്ല. ഓക്കെ, അപ്പൊ എന്താണ് എന്നൊരു ഐഡിയ കാണത്തില്ല. എന്തൊക്കെ പാർട്സ് ആണ്, നമ്മൾ വെറുതെ ടൈപ്പ് ചെയ്യും. കീസൊക്കെ ഒന്ന് മനസ്സിലാക്കും, ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യും. പിന്നെ ചില പാർട്ടൊക്കെ ഒന്ന് ഊരിപ്പറക്കി നോക്കും. അല്ലാതെ എന്തൊക്കെയാണ് പാർട്ട്, ആ പേര്, അത് പാർട്ടിനൊക്കെ എന്തൊക്കെയോ പേരൊക്കെ ഉണ്ട്, നമ്മളതൊന്നും എന്തൊക്കെയാ പേരെന്നൊന്നും അറിയാനൊന്നും നമ്മൾ നിൽക്കത്തില്ല അല്ലേ? അപ്പൊ നമുക്ക് പക്ഷെ ഈ എക്സാമിന് എന്ത് പഠിക്കണം, എന്തൊക്കെ പാർട്സ് ആണ്, അതിന്റെയൊക്കെ പേരെന്താണ്, അതിന്റെയൊക്കെ ഫംഗ്ഷൻ എന്താണ്, അതെന്തിനാണ് അവിടെ ഉള്ളത്, എന്തൊക്കെയാണ് വരുന്നത്, എല്ലാം നമുക്ക് പഠിക്കണം. ഓക്കെ, ഈ ഒരു പോർഷൻ മാത്രമേ നമുക്ക് കുറച്ച് എക്സ്ട്രാ അധികം പഠിക്കാനുള്ളൂ. നമുക്ക് അത് പഠിച്ച് പക്കയാക്കി കഴിഞ്ഞാൽ മാർക്ക് ഇവിടുന്ന് ഉറപ്പാണ്. ഇവിടുന്ന് നമ്മൾ എപ്പോഴും ചോദിച്ചു വരുന്ന കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. കുറച്ചധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതെല്ലാം കൈ കിട്ടും. ശരി, ഇനി അടുത്ത ക്ലീനിങ് എ ടൈപ്പ് റൈറ്റർ. ക്ലീനിങ് എ ടൈപ്പ് റൈറ്റർ എന്ന ടോപ്പിക്കിൽ ആകെ കുറച്ച് കണ്ടന്റ് മാത്രമേ പഠിക്കാനുള്ളൂ. അത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഒരു ടൈപ്പ് റൈറ്റർ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അത് എങ്ങനെയൊക്കെ വൃത്തിക്ക് സൂക്ഷിക്കണം, അങ്ങനെയുള്ള കുറച്ച് ഏതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ബ്രഷസ് യൂസ് ചെയ്യണം, എവിടെയൊക്കെ നമുക്ക് ഓയിൽ ചെയ്യാം, എവിടെയൊക്കെ ഓയിൽ ചെയ്തുകൂടാ, നമുക്ക് ആ ഓയിൽ ചെയ്യാത്ത പാർട്ടിൽ എന്തൊക്കെ യൂസ് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശരി, ഇനി അടുത്ത റോക്കർ മെക്കാനിസം, ഡോഗ് ബ്ലോക്ക് എന്ന് പറയുന്നതാണ്. നമുക്ക് റോക്കർ മെക്കാനിസം, ഡോഗ് ബ്ലോക്ക് എന്ന് പറഞ്ഞ് കോമയിട്ട് രണ്ടിതായിട്ട് കൊടുത്തിരിക്കുന്ന 2 ടോപ്പിക്കാണെന്ന് കരുതണ്ട. രണ്ടും എന്താണ്, ഒരു ഹെഡിങ്ങിന് അണ്ടറിൽ വരുന്നതാണ്. അതായത് റോക്കർ മെക്കാനിസത്തിൽ ഉള്ള കണ്ടന്റ് തന്നെയാണ് എന്ത്, ഡോഗ് ബ്ലോക്ക് എന്നത്. ഓക്കെ, റോക്കർ മെക്കാനിസത്തിന്റെ അണ്ടറിലുള്ള കണ്ടന്റ് തന്നെയാണ് ഡോഗ് ബ്ലോക്ക്. അപ്പൊ നമ്മൾ റോക്കർ മെക്കാനിസം പഠിക്കുന്നതിന്റെ കൂടെ തന്നെ ഡോഗ് ബ്ലോക്കും പഠിച്ചു പോകും. അതിലും ഇതേപോലെ എന്താ പറയാ, ഇപ്പൊ ഞാൻ കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞ് എല്ലാം ഒത്തിരി ഉള്ള എന്നല്ല. സംഭവം എന്താണ്, പഠിച്ച സിമ്പിൾ ആണ്. ഇതിൽ നമുക്ക് പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ മാത്രമേ കുറച്ച് എക്സ്ട്രാ ഒന്ന് കടന്ന് പഠിക്കാനുള്ളതായിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കൈ കിട്ടും, പഠിപ്പിച്ച് ഞാൻ സെറ്റ് ആക്കി തരും. അപ്പൊ റോക്കർ മെക്കാനിസം, ഡോഗ് ബ്ലോക്കും. പിന്നെ മൂവ്മെന്റ്സ് ഓഫ് ടൈപ്പ് റൈറ്റർ, അത് നമ്മൾ പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ മൂവ്മെന്റ്സ് ഓഫ് ടൈപ്പ് റൈറ്റർ കവർ ചെയ്ത് പോകും. കാരണം ഇതിന്റെ ഓരോ പാർട്ടിന്റെ മൂവ്മെന്റിന്റെ കാര്യം തന്നെയാണല്ലോ പറയുന്നത് പാർട്ടിൽ പറയുമ്പോൾ. അപ്പൊ പാർട്ടിന്റെ കൂടെ അങ്ങ് പഠിച്ചു പോകുമ്പോൾ നമുക്ക് അതങ്ങ് ക്ലിയർ ആവും. ഓക്കെ, ഇനി അടുത്തത് ഒഫീഷ്യൽ അബ്രിവിയേഷൻസ്. ഒഫീഷ്യൽ അബ്രിവിയേഷൻസ്, സിമ്പിൾസ്, ഇങ്ങനെയുള്ളത്
എന്താണ് അത് കുറച്ച് നമുക്ക് നോക്കാനുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ഒഫീഷ്യൽ അബ്രിവിയേഷൻസ് സിമ്പിൾസും ഉണ്ട്. അതല്ലാതെ അത് നമുക്ക് പഠിക്കണം. അതിന്റെ കൂടെ നമുക്ക് കുറച്ചധികം എക്സ്ട്രാ ഒഫീഷ്യൽ അബ്രിവിയേഷൻസ് കൂടെ പഠിക്കണം. കാരണം എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ PSCയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ച്. അപ്പോൾ നമുക്ക് അത് കൂടെ ഒന്ന് കുറച്ചുകൂടെ എക്സ്ട്രാ പഠിക്കണം. പിന്നെ ഫങ്ഷൻസ് ഓഫ് ടൈപ്പ് റൈറ്റർ, ഇത് എന്താണ്, നമുക്കൊരു ടൈപ്പ് റൈറ്ററിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് അത് നമ്മളിപ്പോ ആ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിലോട്ട് കടക്കുകയുള്ളൂ. ഓക്കെ, എന്താണ് ഒരു ടൈപ്പ് റൈറ്ററിന്റെ ഫംഗ്ഷൻ? എന്താണ്, ജസ്റ്റ് കീസ് ഒക്കെ എന്താണ് നമുക്ക് ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കീസിന്റെ ഇംപ്രഷൻ കൊണ്ടുവരിക പേപ്പറിൽ, അല്ലേ? അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയുമ്പോൾ തന്നെ അത് കവർ ആവും. അല്ലാതെ ഒരു ഫംഗ്ഷൻ ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞ് നമുക്ക് സ്പെഷ്യൽ ആയിട്ട് ഒരുപാട് പഠിക്കാനുള്ളതൊന്നും ഇല്ല. നമുക്ക് കുറച്ചധികം കണ്ടന്റുകൾ പഠിക്കാനുള്ളത് ഏത് പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്ററിലും പിന്നെ ഒഫീഷ്യൽ അബ്രിവിയേഷൻസ്, സിമ്പിൾസ് എന്നീ ഇതിലുള്ളൂ. ഇനി ഈ ഒരു പോർഷനിൽ, അതായത് നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറഞ്ഞ് നമുക്ക് ഈ തന്നിരിക്കുന്ന ഈ കണ്ടന്റ് ഉണ്ടല്ലോ, ഇതല്ലാതെ എക്സാംസിന് വരുന്ന കുറച്ച് പോർഷൻസും കൂടെ ഉണ്ട്. അവിടെ നിന്നും കൂടെ നമുക്ക് പഠിക്കേണ്ടി വരും. എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റർ എന്നൊരു കാര്യം പഠിക്കാനുണ്ട്. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റർ എന്താണെന്ന് പഠിക്കേണ്ടി വരും. ഡ്യൂപ്ലിക്കേറ്ററിന്റെ പാർട്സ്, അതിനെ കുറച്ച്, അതായത് എന്തിനാ ഉപയോഗിക്കുന്നത്, അത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതിന്റെ കുറച്ച് പാർട്ടുകൾ എന്തൊക്കെയാണ്, അത് നമുക്ക് പഠിക്കണം. അത് ഡ്യൂപ്ലിക്കേറ്റർ എന്ന് പറഞ്ഞ് നമുക്ക് ടൈപ്പ് റൈറ്ററിന്റെ ഇതിൽ ഈ ഒരു കണ്ടന്റിൽ കൊടുത്തിട്ടില്ല എങ്കിൽ കൂടി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും മനസ്സിലായോ? ഇനി ഡ്യൂപ്ലിക്കേറ്റർ അല്ലാതെ ഒരു എക്സ്ട്രാ ഒരു ടോപ്പിക്കിൽ നിന്നും കൂടെ ക്വസ്റ്റ്യൻസ് വരും. എന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? ഏത് ടോപ്പിക്കിൽ നിന്നാണ്? നിങ്ങളൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഏത് ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്? ഏത് ടോപ്പിക്കിൽ നിന്നാണ്? നിങ്ങൾ സാധാരണ വീഡിയോന് 2x സ്പീഡിലിട്ട് കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? അതെ, ലെറ്റർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് ടൈപ്സ് ഓഫ് ലെറ്റേഴ്സ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പഠിക്കാനുണ്ട്. ടൈപ്സ് ഓഫ് ലെറ്റേഴ്സ് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരു ലെറ്ററിന്റെ എന്തൊക്കെ പാർട്ടുകളുണ്ട്, നമുക്ക് അതിന്റെ ഓരോ പാർട്ടുകളായിട്ട് പഠിക്കണം. പിന്നെ ടൈപ്സ് ഓഫ് ലെറ്റേഴ്സ് പഠിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഓരോ ടൈപ്പ് ലെറ്ററിന് ഉപയോഗിക്കുന്ന സല്യൂട്ടേഷൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ 10 മാർക്ക് നമ്മുടെ കയ്യിൽ ഇരിക്കും. ടൈപ്പിസ്റ്റ് ടൈപ്പിസ്റ്റിന്റെ ഫുൾ സിലബസ് നിങ്ങൾ എടുത്തു നോക്കിയാൽ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും എളുപ്പം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ടൈപ്പ് റൈറ്റിംഗ്. കാരണം ഇതിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് വരുന്ന സാധനമാണ്. പിന്നെ ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാക്കി എന്നും പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാക്കിയാൽ തന്നെ നമ്മൾ പഠിച്ച സാധനം ഏത് രീതിയിൽ സ്റ്റേറ്റ്മെന്റിന്റെ രീതിയിൽ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. ജസ്റ്റ് ഒന്ന് കെയർഫുൾ ആയിട്ടൊന്ന് വായിച്ച് അത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്, ഏത് സ്റ്റേറ്റ്മെന്റ് ആണെന്നാലും സെലക്ട് ചെയ്യാൻ പറയുകയാണെങ്കിൽ ശരിയായിട്ടുള്ളത് നോക്കണം. തെറ്റായിട്ടുള്ളതാണെങ്കിൽ അത് നമ്മൾ ആ സമയത്ത് നമ്മളൊന്ന് മൈൻഡിൽ ഇരുത്തി നോക്കിയാൽ മതി. അപ്പൊ തെറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ടോപ്പിക്കിലോട്ട് കടക്കാൻ പോവുകയാണ്. ഓക്കെ, ടോപ്പിക്കിലോട്ട് കടക്കാൻ പോവുകയാണ്. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന ടോപ്പിക്ക് പറയുന്നതിന് മുന്നേ നമുക്ക് ടൈപ്പ് റൈറ്റർ എന്നൊരു മിഷൻ അത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മളിപ്പോ അങ്ങനെ അധികം ടൈപ്പ് റൈറ്റർ കാണാറില്ലല്ലേ? നമ്മളിപ്പോ എവിടെ ഏതെങ്കിലും ഓഫീസിൽ പോയാലും അവിടെ കാണുന്നത് ഏതാണ്? അവിടെ കമ്പ്യൂട്ടറാണ് കാണുന്നത്. ഇപ്പൊ അങ്ങനെ അധികം ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? അപ്പൊ നമുക്കിപ്പോ ടൈപ്പ് റൈറ്റർ, എന്നാലും പണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ടൈപ്പ് റൈറ്റർ ആയതുകൊണ്ട് നമുക്ക് ടൈപ്പ് റൈറ്ററിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇപ്പൊ ടൈപ്പ് റൈറ്റർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, അതായത് അതിന്റെ ഫംഗ്ഷൻ. നമ്മളെ ഈ ഫംഗ്ഷൻ ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞ് പറയുന്നില്ലേ? ഫംഗ്ഷൻ ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞ് പറയുന്നില്ലേ? അപ്പൊ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ ഇതിന്റെ അണ്ടറിൽ പറഞ്ഞു പോവും. ഓക്കെ, അപ്പൊ ഇനി കമന്റ് ഇടുന്നതൊക്കെ ഒന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് നിർത്തിയിട്ട് നിങ്ങൾ എല്ലാവരും കമന്റിൽ ശ്രദ്ധിക്കാതെ നിങ്ങൾ കണ്ടന്റിൽ ശ്രദ്ധിക്കും. ഓക്കെ, എന്തെങ്കിലും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അത് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേ. അപ്പോ ആദ്യം ഒന്ന് ചോദിക്കട്ടെ, ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? അതെ, ഹെൻറി മില്ലാണ് ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത്. എന്നാൽ ഹെൻറി മില്ല് നമ്മളിപ്പോ PSCയുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പൊതുവെ ആരാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഹെൻറി മില്ല് തന്നെയാണ് കണ്ടുപിടിച്ചത്. പക്ഷെ ഹെൻറി മില്ല് ഒരു ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്തു? കയ്യിൽ വെച്ചോണ്ടിരുന്നോ? വെറുതെ വെച്ചോണ്ടിരുന്നോ? ഇല്ല, പുള്ളിക്കാരൻ നേരെ കൊണ്ടുപോയി പേറ്റന്റ് എടുത്തു. പേറ്റന്റ് എടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഞാനിപ്പോ ഒരു സാധനം കണ്ടുപിടിച്ചിട്ട് എനിക്ക് മുന്നേ ചിലപ്പോൾ പലരും കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. ഞാൻ കൊണ്ടുപോയി ആ സാധനത്തിന് പേറ്റന്റ് എടുത്താൽ പിന്നെ അത് എന്റേതാണ്, ഞാൻ കണ്ടുപിടിച്ചെന്നുള്ള രീതിയിൽ വരും. അപ്പോ ഹെൻറി മില്ല് കൊണ്ടുപോയി പേറ്റന്റ് എടുത്തു.
അങ്ങനെ ഇപ്പൊ ടൈപ്പ് കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ എന്തേ പറയാവുള്ളൂ? ഹെൻറി മില്ലനെ പറയാവുള്ളൂ. ടൈപ്പ് ആ ഒരു രൂപത്തിലുള്ള സംഭവങ്ങളെ ഇതിനു മുന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് പേറ്റന്റ് എടുക്കുകയോ അല്ലെങ്കിൽ അതിനെ ഹിസ്റ്റോറിക്കലായിട്ട് എവിടെയെങ്കിലും അങ്ങനെ ഒരു റെക്കോർഡിക്കലോ ഒന്നും ഇല്ല. അത് കണ്ടുപിടിച്ച് ഇന്ന ആളത് ഇതിനെ കണ്ടുപിടിച്ചെന്ന് പറയാൻ വലുതായിട്ടൊന്നും ഇല്ല. അപ്പൊ ഹെൻറി മില്ല് പേറ്റന്റ് എടുത്തത് കൊണ്ട് തന്നെ ആ ക്രെഡിറ്റ് ആർക്ക് പോയി? അയാൾക്ക് മാത്രം സ്വന്തം, ഹെൻറി മില്ലിന് മാത്രം സ്വന്തം. ഓക്കെ, ഇപ്പൊ ടൈപ്പ് റൈറ്റർ എന്താണെന്ന് അപ്പൊ അതിന് മുന്നേ നമുക്ക് നോക്കാം. ടൈപ്പ് റൈറ്റർ എന്താണ്? ടൈപ്പ് റൈറ്ററിൽ എന്താണ്? കുറെ കീസ് ഉണ്ട് അല്ലെ? നമ്മൾ ഈ കീസിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഇംപ്രഷൻസ് ആ പേപ്പറിൽ പതിയും. ഇങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പൊ സപ്പോസ് ഒരു ബി എന്നൊരു ലെറ്ററിൽ പ്രസ് ചെയ്യുമ്പം അതിന്റെ ടൈപ്പ് ബാർ പോയി എവിടെ പതിയും? അതിന്റെ അച്ചു പോയി എവിടെ പതിയും? പേപ്പറിൽ പതിയും. അപ്പൊ നമുക്ക് ആ ബി എന്നുള്ള ലെറ്റർ കിട്ടും. അപ്പൊ അങ്ങനെ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ് ടൈപ്പ് റൈറ്ററിന്റെ എന്ത് പരിപാടി? അതിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത് അല്ലേ? ഇനി നമ്മൾ ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്? നമുക്ക് സമയം ലാഭിക്കാം, നമുക്ക് കാശ് ലാഭിക്കാം. പണ്ടൊക്കെ, ഇപ്പോഴൊക്കെ നമുക്ക് പ്രിന്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ കുറച്ചുകൂടെ ഈസി ആണ് അല്ലെ? എത്ര അതിന്റെ കോപ്പീസ് വേണമെന്നുണ്ടെങ്കിലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമുക്ക് അത് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഇങ്ങനെയുള്ള പ്രിന്ററോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ടൈപ്പ് റൈറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഒരു സമയം 10-15 കോപ്പിയൊക്കെ അതിന് മേലും കോപ്പീസ് ഒക്കെ നമുക്ക് ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്ത് നമുക്ക് എടുക്കാമായിരുന്നു. അപ്പൊ ഒരു ബുക്ക്, സപ്പോസ് ഒരു ബുക്ക് ഒരാൾക്ക് ഒരു നോവൽ എഴുതുന്ന, ഇപ്പൊ ഞാനൊരു നോവൽ എഴുതണമെന്ന് വെച്ചോ. ഇപ്പൊ എനിക്ക് അതിന്റെ ഒരു 20 കോപ്പി എടുക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരു നോവൽ എഴുതി വെച്ച് എനിക്കിത് അച്ചടിച്ച് ഇറക്കണം. അപ്പൊ എനിക്ക് ഇതിനൊരു 20 കോപ്പി ഇറക്കണമെങ്കിൽ ഞാൻ ഈ 20 എണ്ണം ഞാൻ എന്റെ കയ്യിൽ വെച്ച് ഞാൻ എഴുതി എടുക്കണം അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് നഷ്ടമാണ്? സമയ നഷ്ടമാണ്. ആ ഒരു 20 കോപ്പി എടുക്കാൻ ഞാൻ ചിലപ്പോൾ 15 ദിവസമോ 20 ദിവസമോ അതിന് മേലെയുള്ള ദിവസങ്ങളൊക്കെ എടുക്കും. അപ്പൊ എനിക്ക് സമയം നഷ്ടമാണ് അല്ലെ? ഒരുപാട് സമയം എടുക്കും. അല്ല, ഞാനിപ്പം ഇതിനു വേണ്ടി ഒരു 10 പേരെ ഞാൻ ജോലിക്ക് നിർത്തിയിരിക്കുകയാണ്. ഇതാണ് എന്റെ നോവൽ, ഇതിന്റെ കോപ്പി നിങ്ങൾ എടുത്തു തരണം, എഴുതിയൊക്കെ എടുത്തു തരണമെന്ന് പറഞ്ഞ് ഞാൻ ഇതിനു വേണ്ടി ആളെ വെച്ചാലോ? അത് കൈപ്പടയിൽ എഴുതിയെടുക്കാൻ വേണ്ടി ആളെ വെച്ചാലോ? എനിക്ക് എന്റെ കാശും പോകും, പിന്നെ അവർ എഴുതിയെടുക്കുന്ന ആ സമയം പോകും അല്ലേ? എന്നാൽ ആ സമയത്ത് നമുക്ക് ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു സമയം തന്നെ ആ ഒരു മെയിൻ ഡോക്യുമെന്റ് മൾട്ടിപ്പിൾ കോപ്പീസ് എടുക്കാൻ പറ്റും. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? അപ്പൊ ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്യുന്ന എന്തിനാണെന്ന് ക്ലിയർ ആയോ? അതിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് ക്ലിയർ ആയോ? അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സമയവും ലാഭമാണ്, എന്താണ്, കാശും ലാഭമാണ്. സമയവും ലാഭം, കാശും ലാഭം, പെട്ടെന്ന് പരിപാടി നടക്കും. ഇനി നമ്മൾ ഒരു ടൈപ്പ് റൈറ്ററിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നതാണ് അടുത്തത് പറയാൻ പോകുന്ന. ഒരു ടൈപ്പ് റൈറ്ററിനെ ഐഡന്റിഫൈ ചെയ്യുന്നത് അതിന്റെ കേസസ് നമ്പറും മേക്കേഴ്സ് നെയിമും യൂസ് ചെയ്തിട്ടാണ്. നല്ല ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോ, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻ ഒക്കെ വീണ്ടും വരും. ആ സമയത്ത് എനിക്ക് അറിഞ്ഞൂടെ എന്ന് പറഞ്ഞിരിക്കരുത്. ഓക്കെ, ഒരു ടൈപ്പ് റൈറ്ററിനെ നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും? അതിന്റെ കേസസ് നമ്പറും മേക്കേഴ്സ് നെയിമും യൂസ് ചെയ്താണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതായത് നമ്മളിപ്പം നിങ്ങൾക്ക് KGT ടൈപ്പ് റൈറ്റർ ഒക്കെ പഠിച്ചവരായിരിക്കും, അല്ലെങ്കിൽ DCP ഒക്കെ പഠിച്ചവരായിരിക്കും. നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ആ പേപ്പറിന്റെ സൈഡിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ടൈപ്പ് റൈറ്റർ തരും അല്ലേ? അപ്പൊ ആ ടൈപ്പ് റൈറ്ററിന്റെ കേസസ് നമ്പറും നമ്മളെ പേരും നാളൊക്കെ എഴുതുന്ന വിട്ടിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നമ്മുടെ ടൈപ്പ് റൈറ്ററിന്റെ കേസസ് നമ്പറും മേക്കേഴ്സ് നെയിമും എഴുതാൻ വേണ്ടി പറയും അല്ലേ? അപ്പൊ അത് ഓർത്തിരിക്കണം. നമ്മളൊരു ടൈപ്പ് റൈറ്ററിനെ ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അതിന്റെ കേസസ് നമ്പറും മേക്കേഴ്സ് നെയിമും ആണ്. ക്ലിയർ ആണോ? ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇതിന്റെ ഫംഗ്ഷൻ ഒക്കെ നമുക്ക് ഒരു ടൈപ്പ് റൈറ്റർ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്നൊക്കെ ചോദിച്ചാൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ലോജിക്കായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് അതിന്റെ ഗുണമെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇത് ഒരു ടൈപ്പ് റൈറ്റർ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നതെന്ന് എന്താണ് ഈ കേസസ് നമ്പർ മേക്കേഴ്സ് നെയിം വെച്ചാണെന്ന് നമുക്ക് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റില്ല. ഇനി അടുത്ത ടൈപ്പ് റൈറ്റർ, എത്ര തരത്തിലുള്ള ടൈപ്പ് റൈറ്റർ ഉണ്ടെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 2 തരത്തിലുള്ള ടൈപ്പ് റൈറ്റർ ആണ് ഉള്ളത്. ഓക്കെ, 2 തരത്തിലുള്ള ടൈപ്പ് റൈറ്റർ ഉണ്ട്. സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററും ഉണ്ട്, പോർട്ടബിൾ ടൈപ്പ് റൈറ്ററും ഉണ്ട്. ഏതൊക്കെയാണ്? സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററും പോർട്ടബിൾ ടൈപ്പ് റൈറ്ററും. ഇവിടെ നിന്നൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഈ തന്നിരിക്കുന്ന ഈ ഒരു നിങ്ങൾ ഇപ്പൊ കാണുന്ന സ്ലൈഡിൽ തന്നിട്ടുള്ള ഈ 3 പോയിന്റുകൾ, അതായത് സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിന്റെ പോയിന്റ്, പിന്നെ പോർട്ടബിൾ ടൈപ്പ് റൈറ്ററിന്റെ 2 പോയിന്റ്, പിന്നെ ടൈപ്സ് ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞ 2 ടൈപ്പ് ഉണ്ട്. സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ ആണ്, രണ്ടാമത്തെ പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ ആണ്. ഇത്രയും ഈ 4 പോയിന്റും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസോട് കൂടി തന്നെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ 2 തരത്തിലുള്ള ടൈപ്പ് റൈറ്റർ ഉണ്ട്. സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ ഉണ്ട്, പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ ഉണ്ട്.
സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ നമ്മൾ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ഓഫീസ് പർപ്പസിനൊക്കെയാണ് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു ഓഫീസിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണം? എന്നിട്ട് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ പോണ്ടേ? അപ്പൊ സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ യൂസ് ചെയ്യുന്നത് ഓഫീസ് പർപ്പസിനാണ്. കിട്ടുവോ? തിരിഞ്ഞു പോവോ? ഓഫീസിൽ പോകുമ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ട് പോകണം. അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ജസ്റ്റ് ഒരു വെറുതെ കോഡാണ്. കോഡ് വേണ്ടാത്തവരെന്നൊക്കെ അതൊന്നും ചെയ്തെടുക്കണ്ട. ഇത്ര ഓർത്തിരിക്കണം, സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ഓഫീസ് പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ പോർട്ടബിൾ ടൈപ്പ്റൈറ്ററോ? പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എല്ലായിടത്തും ഈസി ആയിട്ട് ക്യാരി ചെയ്തുകൊണ്ട് പോവാം. അപ്പം വലിയൊരു ടൈപ്പ്റൈറ്റർ ആണെങ്കിൽ നമുക്ക് അത് എല്ലായിടത്തും ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റൂ? ഇല്ല. അപ്പൊ പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ എന്ന് പറഞ്ഞാൽ സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റർ ആണ്. ഒരു ചെറിയ കുഞ്ഞു ടൈപ്പ്റൈറ്റർ. അപ്പൊ അത് നമുക്ക് ഈസിലി ഒരിടത്തു നിന്ന് മറ്റിടത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റി, ഈസിലി ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അതാണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. ആ പോർട്ടബിൾ എന്നുള്ള ആ ടേമിന് തന്നെ സാധനം എന്താണെന്ന് കൈ കിട്ടും. ഓക്കെ, പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈസിലി നമുക്ക് എവിടെയൊക്കെ കൊണ്ടുപോകാൻ, ക്യാരിയും ചെയ്യാൻ ഈസിയാണ്. അതുകൊണ്ട് ക്യാരി ചെയ്യാൻ ഈസി ആണെങ്കിൽ അത് എങ്ങനെയുള്ളതായിരിക്കും? സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റർ ആണ്. വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ, എടുത്തു പൊക്കിക്കൊണ്ട് പോകാൻ പാടല്ലേ? അപ്പൊ എങ്ങനെയായിരിക്കും? അപ്പൊ ചെറിയ ടൈപ്പ്റൈറ്റർ ആയിരിക്കും. സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റർ ആണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റർ ആണ് എന്ത്? പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ നോക്കി, നമ്മൾ സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ഓഫീസ് പർപ്പസിനാണെന്ന് പറഞ്ഞു. അപ്പോ പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? ക്യാമ്പ് പർപ്പസിനാണ്. ഇപ്പൊ ക്യാമ്പ് പർപ്പസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോ ക്യാമ്പ് ഒരിടത്ത് സെറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ഒക്കെ സെറ്റ് ചെയ്യും. ക്യാമ്പ് മാറി മാറി പല സ്ഥലങ്ങളിലായിട്ടല്ലേ ക്യാമ്പ് നടത്തുന്നത്. അപ്പൊ നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ എളുപ്പം പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ ആയതുകൊണ്ട് ക്യാമ്പ് പർപ്പസിന് യൂസ് ചെയ്യുന്ന ടൈപ്പ്റൈറ്റർ പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ ആണ്. ഇനി നമ്മൾ ടൈപ്പ്റൈറ്ററിന്റെ ഹിസ്റ്ററിയിലേക്ക് പോവുകയാണ്. കുറച്ച് ചരിത്രം പഠിക്കാം. ബാ. അപ്പൊ 1714 വില്യം ഹെൻറി മില്ല് ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചെന്ന് നമ്മൾ പഠിച്ചല്ലോ. വില്യം ഹെൻറി മില്ലാണ് ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചെന്ന് പഠിച്ചല്ലോ. വില്യം ഹെൻറി മില്ല് ഞാൻ പറഞ്ഞായിരുന്നു, പുള്ളിക്കാരൻ ഫസ്റ്റ് പോയി കണ്ടുപിടിച്ച ഉടനെ പോയി പേറ്റന്റ് എടുത്ത് കളഞ്ഞു. അപ്പൊ അങ്ങേരെ പേരിലായി, ഇനി ഇത് എന്റെ സ്വന്തം. അപ്പൊ വില്യം ഹെൻറി മില്ല് 1714 വില്യം ഹെൻറി മില്ല് ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചത്. ഓക്കെ, ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്, ആളുടെ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് ഇമ്പോർട്ടന്റ് ആണ്. വില്യം ഹെൻറി മില്ല് 1714 ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചു. ഓക്കെ, ഇതിന് മുൻപ് ഈ വില്യം ഹെൻറി മില്ല് ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കാണുന്ന ടൈപ്പ്റൈറ്റർ ആണ് എന്ന് ഒരിക്കലും മനസ്സിൽ വിചാരിക്കരുത്. നമ്മളിപ്പോ കാണുന്ന ടൈപ്പ്റൈറ്ററിന്റെ രൂപമേ അല്ല. ഈ രൂപത്തിലോട്ടൊക്കെ എത്താൻ വേണ്ടി ടൈപ്പ്റൈറ്റർ കുറെ വർഷങ്ങൾ എടുത്ത്. വെറുതെ ഒരു ഇതിൽ ഒരു കീയിൽ പ്രസ് ചെയ്യുമ്പം ആ ഒരു ഇംപ്രഷൻ വന്ന് ജസ്റ്റ് പതിയും. ഇതേ കണക്ക് ഇപ്പൊ നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് ഒന്നും അല്ലായിരുന്നു അന്നത്തെ ടൈപ്പ്റൈറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനു മുൻപ് ഈ വില്യം ഹെൻറി മില്ല് കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഫ്രാൻസിസ്കോ റാംബസെറ്റോ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ പ്രിന്റ് മേക്കർ ഒരു മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ മെഷീന് അയാളിട്ട പേരെന്താണ്? സ്ക്രിപ്റ്റൂറ ടറ്റൈൽ എന്നായിരുന്നു പേര്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഇവിടെ നിന്നൊന്നും അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറഞ്ഞ് പഠിച്ചൊരു വഴിക്ക് പോവേല്ലേ. അപ്പൊ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് അറ്റൻഡ് ചെയ്യണ്ടേ, നമുക്ക് ആ മാർക്ക് വേണ്ടേ? അതുകൊണ്ട് ഒന്ന് പഠിച്ചു വെക്കുക. ഫ്രാൻസിസ്കോ റാംബസെറ്റോ എന്ന് പറയുന്ന ആളാണ് കണ്ടുപിടിച്ചത്. എന്നാൽ PSCക്ക് ആരാണ് ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചാൽ വില്യം ഹെൻറി മില്ലിയെ കൊടുക്കാവുള്ളൂ. കാരണം പേറ്റന്റ് എടുത്ത പുള്ളിക്കാരനാണ്. അപ്പൊ പുള്ളിക്കാരന്റെ പേരിലാണ് ടൈപ്പ്റൈറ്റർ ആ ഒരു പേരിരിക്കുന്നത്. ഫ്രാൻസിസ്കോ റാംബസെറ്റോ കണ്ടുപിടിച്ചെങ്കിലും പുള്ളിക്കാരൻ പേറ്റന്റ് എടുക്കാനോ അങ്ങനെയൊന്നും നിന്നില്ല. അപ്പൊ അതുകൊണ്ട് അതുമല്ല, ആ മെഷീന്റെ പേരെന്തായിരുന്നു? സ്ക്രിപ്റ്റൂറ ടറ്റൈൽ എന്നായിരുന്നു. ഓക്കെ, അയാൾ കണ്ടുപിടിച്ച എന്നാണ്? 1575 ഫ്രാൻസിസ്കോ റാംബസെറ്റോ സ്ക്രിപ്റ്റൂറ ടറ്റൈൽ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ കണ്ടുപിടിച്ചത്. ഈ മെഷീന്റെ എന്തിനാന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, പേപ്പറിൽ ലെറ്റേഴ്സ് ഇംപ്രസ് ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമായിരുന്നു. പേപ്പറിൽ ആ ഒരു ലെറ്റർ ഇംപ്രസ് ചെയ്യുക, എന്നുള്ളതായിരുന്നു ഈ ഫ്രാൻസിസ്കോ റാംബസെറ്റോ കണ്ടുപിടിച്ച സ്ക്രിപ്റ്റൂറ ടറ്റൈലിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പൊ നമ്മൾ 2 വർഷമാണ് പഠിച്ചത്. 1575 1714. 1575 ആര് കണ്ടുപിടിച്ചു? ഫ്രാൻസിസ്കോ റാംബസെറ്റോ. ഏതാണ് മെഷീൻ? സ്ക്രിപ്റ്റൂറ ടറ്റൈൽ. ഓക്കെ, അതിനുശേഷം 1714 ഇവനാണ് മെയിൻ. ഓക്കെ, ഈ എക്സാമിന് വന്നത് മെയിൻ ആയിട്ടുള്ളതൊക്കെ ഇവനാണ്. 1714 വില്യം ഹെൻറി മില്ലാണ് കണ്ടുപിടിച്ചത്. ഏത്? ടൈപ്പ്റൈറ്റർ. ഓക്കെ, അതെ, ബ്ലൈൻഡിന് വേണ്ടി എഴുതാനാണ് ഫ്രാൻസിസ്കോ റാംബസെറ്റോ കണ്ടുപിടിച്ചത്. കാരണം ഇത് ജസ്റ്റ് ആ ലെറ്റർ ഒന്ന് പ്രസ് ആവത്തേ ഉള്ളൂ. നമ്മളിപ്പോ കാണുന്ന കണക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ ആ മഷി എന്ന് പറയുന്ന സാധനം ഒന്നും ഇല്ലായിരുന്നു.
ഇത് മെയിൻ ആയിട്ട് ഈ ഒരു എന്താണ് ഈ ടൈപ്പ് റൈറ്റർ ആദ്യം ഇതിന്റെ ഇത് തുടങ്ങിയെന്ന് വെച്ചാൽ ബ്ലൈൻഡിന് വേണ്ടിയാണ് ഈ സാധനം തുടങ്ങിയത് 1575. ഓക്കെ, അപ്പൊ ഈ 2 വർഷം കിട്ടിയല്ലോ. 1575 ഫ്രാൻസിസ്കോ റാംബസെറ്റോ, 1714 വില്യം ഹെൻറി മില്ല്. ഇനി അടുത്ത ആളാണ് 1808 പെലിഗ്രിനോ ട്യൂറി എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ ഇൻവെന്റർ ഒരു മെഷീൻ കണ്ടുപിടിക്കുന്നു. അപ്പൊ ഈ മെഷീൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഈ മെഷീൻ ഇത് 1802 അഗസ്റ്റിനോ ഫാന്റോണി കണ്ടുപിടിച്ച മെഷീനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത മെഷീനാണ് 1808 വരുന്നത്. ഓക്കെ, അതായത് 1802 അഗസ്റ്റിനോ ഫെന്റോണി ഒരു മെഷീൻ കണ്ടുപിടിക്കും. ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന്റെ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ബ്ലൈൻഡ് ആണ്. അപ്പൊ ആൾക്ക് എഴുതാൻ വേണ്ടിയുള്ള സഹായത്തിലാണ്. അതായത് കൗണ്ടസ് കരോളിന ഫാന്റോണിയുടെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ്. അന്ന് ഇമ്പോർട്ടന്റ് അല്ല, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. അപ്പൊ അവർക്ക് ടൈപ്പ് റൈറ്റിങ്ങിന് വേണ്ടിയായിരുന്നു ഫസ്റ്റ് 1802 അഗസ്റ്റിനോ ഫെന്റോണി മെഷീൻ കണ്ടുപിടിച്ചത്. ആ മെഷീൻ കണ്ടുപിടിച്ചപ്പോ അതില് എന്താണ് നേരത്തെ നമ്മൾ 1575 ഒരു മെഷീൻ കണ്ടുപിടിച്ച കാര്യം പറഞ്ഞില്ലേ, അതുപോലെ വെറുതെ ആ ഒരു ലെറ്റർ ഇംപ്രസ് ചെയ്യുന്ന ഒരു മെഷീൻ ആയിരുന്നു. അപ്പോഴാണ് പെലഗ്രിനോ ട്യൂറി എന്ന് പറയുന്ന ഒരു വ്യക്തി അതില് കാർബൺ പേപ്പർ യൂസ് ചെയ്തു. അപ്പൊ കാർബൺ പേപ്പർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ടൈപ്പ് റൈറ്റർ മെഷീനിൽ നമ്മൾ ഇപ്പോഴത്തെ ടൈപ്പ് റൈറ്റർ മെഷീൻ തന്നെ എടുക്കാം. ഇപ്പോഴത്തെ ടൈപ്പ് റൈറ്റർ മെഷീനിൽ നമ്മൾ ഈ ആ ഒരു റിബണിൽ മഷി ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് അതിന് പകരമായിട്ട് റിബൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പകരമായിട്ട് നമുക്ക് കാർബൺ പേപ്പർ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് മഷി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത് വെച്ച് പ്രിന്റ് എടുത്തുകൂടെ, നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് ചെയ്തുകൂടെ. അതുപോലെ ഒരു മെത്തേഡാണ് പുള്ളിക്കാരൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതായത് ഒരു കാർബൺ പേപ്പർ ഇങ്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി കാർബൺ പേപ്പർ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഇതിലാണ്. ഇനി അടുത്തത് 1829 വില്യം ഓസ്റ്റിൻ ബർട്ട് എന്ന് പറയുന്ന ആള് ടൈപ്പോഗ്രഫർ എന്നൊരു മെഷീൻ ഏകദേശം ഇതിപ്പോ ഇവിടെ പറയാൻ കാര്യം വെച്ചാൽ നമ്മൾ ടൈപ്പ് റൈറ്ററുമായിട്ട് ഏകദേശം സാമ്യമായിട്ടുള്ളൊരു മെഷീൻ ആയതുകൊണ്ടാണ് ടൈപ്പോഗ്രഫർ. അതായത് ടൈപ്പ് റൈറ്ററുമായിട്ട് സാമ്യമുള്ള ചില മെഷീൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളത് ആയതുകൊണ്ടാണ് നമ്മളിവിടെ എടുത്ത് പറയാൻ കാരണം. ഇതൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. ഇപ്പൊ 1829 ടൈപ്പോഗ്രഫർ എന്നൊരു മെഷീൻ കണ്ടുപിടിച്ചെന്ന് മാത്രമല്ല പേറ്റന്റ് എടുത്തു. ആരാണ്? വില്യം ഓസ്റ്റിൻ ബർട്ട്, ടൈപ്പോഗ്രഫർ. അപ്പൊ ടൈപ്പോഗ്രഫർ എന്തെങ്കിലും ഒരു മാച്ച് ദ ഫോളോയിങ്ങിലോ എന്തെങ്കിലും വരികയാണെങ്കിൽ വില്യം ഓസ്റ്റിൻ ബർട്ട് എന്താണ് കണ്ടുപിടിച്ചത്? ടൈപ്പോഗ്രഫർ. ഓക്കെ, വില്യം ഓസ്റ്റിൻ ബർട്ട് ടൈപ്പോഗ്രഫർ. ഏതാണ് വർഷം? 1829 കണ്ടുപിടിച്ചത്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള ആളെന്ന് പറയുന്നത് ചാൾസ് തർബർ ആണ്. ഈ ചാൾസ് തർബർ 1868 കണ്ടുപിടിച്ച ഒരു മെഷീനാണ് കാലിഗ്രാഫ് റൈറ്റിംഗ് മെഷീൻ. എന്താണ് കാലിഗ്രാഫ് റൈറ്റിംഗ് മെഷീൻ? ഓക്കെ, കാലിഗ്രാഫ് റൈറ്റിംഗ് മെഷീൻ എന്ന് പറയുന്ന ഒരു മെഷീനാണ് 1862 വില്യം ചാൾസ് തർബർ കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പൊ മാറിപ്പോലെ 1829 വില്യം ഓസ്റ്റിൻ ബർട്ട് ടൈപ്പോഗ്രഫർ കണ്ടുപിടിച്ചു. 1862 ചാൾസ് തർബർ കാലിഗ്രാഫ് റൈറ്റിംഗ് മെഷീൻ കണ്ടുപിടിച്ചു. പിന്നെ നമ്മളെ ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ച ആരാണ്? അതെ, വില്യം ഹെൻറി മിൽ. ഓക്കെ, ഫുൾ നെയിം പഠിച്ചു വെക്കണേ. വില്യം ഹെൻറി മിൽ എന്ന് പറഞ്ഞ് ഫുൾ നെയിം പഠിച്ചു വെക്കണേ. കാരണം എന്ന് പറഞ്ഞാൽ ഹെൻറി മില്ലൊക്കെ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും പേര് വില്യം മില്ലെന്നോ ചാൾസ് മില്ലെന്നോ ഒക്കെ തന്ന ആ സമയത്ത് നമ്മൾ ഇരുന്നിട്ട് ഏത് മില്ലാണെന്ന് നമ്മൾ വിചാരിക്കും. അപ്പൊ വില്യം ഹെൻറി മിൽ ഫുൾ നെയിം പഠിച്ചു വെക്കണം. വില്യം ഹെൻറി മില്ലെന്നോ അല്ലെങ്കിൽ ഹെൻറി മില്ലെന്നോ അങ്ങനെയൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും പഠിച്ചത് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് റിവൈസ് ചെയ്ത് പോകാം. 1575 ആദ്യം ആര് കണ്ടുപിടിച്ചു? ഫ്രാൻസിസ്കോ റാംബസെറ്റോ കണ്ടുപിടിച്ചു. എന്താണ് മിഷന്റെ പേര്? സ്ക്രിപ്ചൂറ ടറ്റേൽ. പിന്നെ ഇരുന്ന് പഠിക്കാന്നുള്ള ഇന്റൻഷനിലൊന്നും നിൽക്കാതെ ഇപ്പൊ തന്നെ കൂടെ പറഞ്ഞ് പഠിച്ചു പോകണം കേട്ടോ. അവിടെ ഇരുന്ന് ഇപ്പൊ ഓൺലൈൻ ക്ലാസ് ആണ് എന്നാൽ കൂടി നിങ്ങൾ അവിടെ ഇരിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരിക്കും, നിങ്ങൾ അവിടെ നിന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പറയണം. നമ്മൾ കേൾക്കുകയും നമ്മൾ അതിന്റെ കൂടെ പറയുകയും കൂടെ ചെയ്യുമ്പോൾ മനസ്സിൽ കുറച്ചുകൂടെ നന്നായിട്ട് പതിയും. പിന്നെ നമുക്കൊന്ന് റിവിഷൻ ചെയ്താൽ മതി. ഓക്കെ, 1575 ഫ്രാൻസിസ്കോ റാംബസെറ്റോ സ്ക്രിപ്ചൂറ ടറ്റേൽ കണ്ടുപിടിച്ചു. പിന്നെ 1714 ആര്? നമ്മുടെ വില്യം ഹെൻറി മിൽ ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചു. പിന്നെ 1802 ഈ പുള്ളിക്കാരനെ കളയില്ല കേട്ടോ. ഈ പുള്ളിക്കാരൻ കണ്ടുപിടിച്ച മെഷീനിൽ കാർബൺ പേപ്പർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ് ഈ പെലഗ്രിനോ ട്യൂറി 1808.
ഓക്കെ. അപ്പൊ 1802 അഗസ്റ്റിനോ ഫെന്റോണിയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഇതിനിടയിലൊക്കെ ഓരോ ആളുകളും ടൈപ്പ്റൈറ്ററിന്റെ പല പല രൂപങ്ങളെ എന്താണ് ഇതേപോലെ ചെറിയ ചെറിയ രൂപമാറ്റങ്ങളൊക്കെ വരുത്തി കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് പഠിക്കാനുള്ളത് മേജർ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും വലിയ കോൺട്രിബ്യൂഷൻ വന്നതോ അങ്ങനെയുള്ള മേജർ ആയിട്ടുള്ള ആളുകളുടെ പേര് മാത്രം പഠിച്ചാൽ മതി. നമ്മളിപ്പോ ഇവിടെ അഗസ്റ്റിനോ ഫെന്റോണിയെയും പെലഗ്രിനോ ടൂറിനെയും പഠിക്കാൻ കാര്യം എന്താണ്? ഇവിടെ കാർബൺ പേപ്പർ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുവരെ കാർബൺ പേപ്പർ ഒന്നും അല്ലെങ്കിൽ മഷി വരുന്ന ഒരു സംവിധാനം അവിടെ ഇല്ലായിരുന്നു. അപ്പൊ പുതുതായിട്ട് കാർബൺ പേപ്പർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നത്, അതായത് അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്ന് അങ്ങനെ പുതിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു വലിയ മാറ്റം തന്നെയാണ്. അങ്ങനെ ഒരു വലിയ മാറ്റം കൊണ്ടുവന്ന ആരാണ്? പെലഗ്രിനോ ടൂറി ആണ്. ആ പെലഗ്രിനോ ടൂറി കൊണ്ടുവന്ന മെഷീൻ കണ്ടുപിടിച്ചത് അഗസ്റ്റിനോ ഫെന്റോണി ആണ്. ഓക്കെ. അപ്പൊ 1802 അഗസ്റ്റിനോ ഫെന്റോണി, 1808 പെലഗ്രിനോ ടൂറി ഒരു ഇറ്റാലിയൻ ആണ്. ഇനി അടുത്ത 1829 ടൈപ്പോഗ്രാഫർ വില്യം ഓസ്റ്റിൻ ബട്ട്. ഓക്കെ, ടൈപ്പോഗ്രാഫർ വില്യം ഓസ്റ്റിൻ ബട്ട്. ഇനി അടുത്തത് ചാൾസ് സർബർ ആണെങ്കിൽ കാലിഗ്രാഫ്. കാലിഗ്രാഫ് റൈറ്റിംഗ് മെഷീൻ. ഇതുവരെ ക്ലിയർ ആണോ? ഇങ്ങോട്ട് പോവാലോ. അടുത്തത് 1865 അടുത്ത എന്താണ്? ഹാൻസൻസ് റൈറ്റിംഗ് ബോൾ. ഇവർക്ക് കണ്ടുപിടിച്ചാൽ മതിയല്ലേ, നമ്മൾ പഠിക്കണം. ഹാൻസൻസ് റൈറ്റിംഗ് ബോളിന്റെ പിക്ചർ കണ്ടോ? ഇതുപോലെ സംഭവമാണ്. അതായത് ഒരു റൈറ്റിംഗ് ബോൾ, നമ്മൾ ആ പേര് തന്നെ ഒരു ബോൾ ഷേപ്പിൽ കണ്ട ഈ ഒരു പാർട്ട് കണ്ടോ? ഈ ഒരു പാർട്ട് ഒരു ബോൾ എന്താണ്, ഒരു ഒരു പകുതി ബോൾ കട്ട് ചെയ്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ. അതിന്റെ മുകളിൽ കാണുന്ന ഈ പാർട്സ് കണ്ടോ? ഇതൊക്കെ ഓരോ കീസ് ആണ്. ദേ ഇവിടെ നമ്മൾ സി എന്ന് ഐ എന്നൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ടില്ലേ, ഓരോരോ കീസ് ആണ്. നമ്മൾ ഈ കീയിൽ പ്രസ് ചെയ്യുമ്പം അതിന്റെ ഇംപ്രഷൻ പോയി ദേ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു പേപ്പറിൽ പതിയും. ഇതായിരുന്നു ഈ ഒരു മെഷീന്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ ഹാൻസൻസ് റൈറ്റിംഗ് ബോൾ കണ്ടുപിടിച്ചത് ആരാണ്? റാസ്മസ് മെയ്ലിംഗ് ഹാൻസൺ ആണ്. ഓക്കെ, അതിൽ തന്നെ പേര് തന്നെ കിട്ടും. ഓക്കെ, ഹാൻസൻസ് റൈറ്റിംഗ് ബോൾ കണ്ടുപിടിച്ച ആരാണ്? കഷ്ടകാലത്തിന് ആ റാസ്മസ് മാലിംഗ് ഹാൻസൺ ഇല്ലാതെ റാസ്മസ് മാലിംഗ് എന്നെല്ലാം വന്നാൽ നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പം ബോള് അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ കണക്ട് ചെയ്ത് വെച്ചേരാം. അപ്പൊ ഹാൻസൻസ് റൈറ്റിംഗ് ബോൾ കണ്ടുപിടിച്ചത് ആരാണ്? റാസ്മസ് മാലിംഗ് ഹാൻസൺ ആണ്. ഏത് വർഷം? 1865 കണ്ടുപിടിച്ചത്. 1865 കണ്ടുപിടിച്ചത്. 1865 ഹാൻസൻസ് റൈറ്റിംഗ് ബോൾ കണ്ടുപിടിച്ചത്. അപ്പൊ ഇതേപോലെയുള്ള വേറെ കുറച്ച് രണ്ട് സാധനങ്ങളുണ്ടല്ലോ, ഇത് മൂന്നും കൂടെ തിരിഞ്ഞു പോകരുത്. 1829 ടൈപ്പോഗ്രാഫർ ഓസ്റ്റിൻ ബട്ട്, 1862 കാലിഗ്രാഫ് റൈറ്റിംഗ് മെഷീൻ ചാൾസ് സർബർ, പിന്നെ ഈ ഹാൻസൻസ് റൈറ്റിംഗ് ബോൾ റാസ്മസ് മോളിംഗ് ഹാൻസൺ. ആ മോളും ബോളും കൂടെ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ കൊടുത്താലും മതി. പിന്നെ ഹാൻസൺ എന്നുള്ള പേര് തന്നെ, ആ ഒരു മെഷീന്റെ പേര് തന്നെ ഏതിലും ഉണ്ട്. ആ ഒരു ആളുടെ പേരും മെഷീന്റെ പേരിലും ഒരു കണക്ഷൻ ഉണ്ട്, കിട്ടുന്നുണ്ടല്ലോ. ഇനി അടുത്തത് 1868 ഇനിയുള്ളതാണ്. ഇതുവരെ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്നൊരു ധാരണ ഉണ്ടായി. പക്ഷെ ഇനിയുള്ളതാണ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ. ഓക്കെ, ക്രിസ്റ്റഫർ ലദാം ഷോൾസും കൂടെ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടാളിയായിട്ടുള്ള കാർലോസ് ഗ്ലൈഡനും കൂടെ ഒരു പുതിയ കണ്ടുപിടിക്കുകയാണ്. എന്താണ്? ക്യോർട്ടി കീബോർഡ്. അതായത് നമ്മളിപ്പോ കാണുന്ന നമ്മുടെ ഫോണിൽ ഉള്ള കീപാഡ് ആയാലും നമ്മുടെ ടൈപ്പ് റൈറ്ററിലുള്ള കീസ് ആയാലും നമ്മുടെ ഇപ്പൊ വൈഡ്ലി യൂസ് ചെയ്യുന്ന ഏതാണ്? ക്യോർട്ടി കീബോർഡ് ആണ്. നിങ്ങളിപ്പോ ടൈപ്പ് ചെയ്യുന്നില്ലേ, നിങ്ങൾ കാണുന്ന നിങ്ങളുടെ കയ്യിലുള്ള കീപാഡിന്റെ ആ ഒരു ഇത് കണ്ടില്ലേ, QWERTY, ഈ ഒരു പാറ്റേണിലുള്ളതിനെയാണ് ക്യോർട്ടി കീബോർഡ് എന്ന് പറയുന്നത്. കണ്ടുപിടിച്ചത് ആരാണ്? ഇനി നമ്മൾ കണ്ടാൽ മാത്രം മതിയോ? അത് ആരാണ് കണ്ടുപിടിച്ചത് നമുക്ക് മനസ്സിലാക്കണ്ടേ? ക്രിസ്റ്റഫർ ലദാം ഷോൾസും കാർലോസ് ഗ്ലൈഡനും ചേർന്നാണ്. കൂടുതലും ക്രിസ്റ്റഫർ ലദാം ഷോൾസിന്റെ പേരാണ് കണ്ടുവരുന്നത്. എന്നാലും കൂടെ ഉള്ള ആളിനെയും കൂടെ നോക്കി വെച്ചോ. ക്രിസ്റ്റഫർ ലദാം ഷോൾസും കാർലോസ് ഗ്ലൈഡനും കൂടെയാണ് ഈ ഒരു ഇത് കണ്ടുപിടിച്ചത്. സ്റ്റാൻഡേർഡ് കീബോർഡ്, ഇതെല്ലാം നമ്മൾ കീബോർഡ്, അതായത് നമ്മളെ കീസ് ഓഫ് ടൈപ്പ് റൈറ്റർ പഠിക്കുന്ന സമയത്ത് നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് കീബോർഡും ടൈപ്സ് ഓഫ് കീബോർഡൊക്കെ പഠിക്കും. ഇവിടെ ജസ്റ്റ് ആര് കണ്ടുപിടിച്ചെന്ന് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ക്രിസ്റ്റഫർ ലദാം ഷോൾസും കാർലോസ് ഗ്ലൈഡനും കൂടെയാണ് 1868 വർഷം നോക്കി വെച്ചോ, 1868 കണ്ടുപിടിച്ചത്. ഈ മെഷീൻ എന്ന് പറയുന്നത് ക്യോർട്ടി കീബോർഡ് എന്ന് അറിയപ്പെടുന്നു. ഈ ക്യോർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇവര് ഒരു ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചു. നേരത്തെ ഉള്ള ടൈപ്പ് റൈറ്റർ ഒക്കെ കണ്ടില്ലേ, ഇതിനെയൊക്കെ ടൈപ്പ് റൈറ്ററിന്റെ ആ ഒരു രൂപം തന്നെ ഉണ്ടാ? നമ്മൾ ഇപ്പോഴത്തെ ടൈപ്പ് റൈറ്ററുമായിട്ട് പറയാൻ പറ്റൂ, ഒരു ടൈപ്പ് റൈറ്ററിന്റെ രൂപമായിട്ടൊന്നും ഇല്ല.
അല്ലേ? അപ്പൊ ഇതിനേക്കാളും കഷ്ടമായിരുന്നു പണ്ടത്തെ അതിന് മുന്നേ ഉള്ള ടൈപ്പ് റൈറ്റർ ഒക്കെ. നമ്മളെ ഇപ്പോഴത്തെ ടൈപ്പ് റൈറ്ററിന്റെ രൂപമേ അല്ല. അപ്പൊ ആ സമയത്താണ് ഈ ഒരു 1868 ഈ ക്യോർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ക്യോർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ അവർ ഒരു പുതിയൊരു ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ ടൈപ്പ് റൈറ്ററിൽ അവർ ഈ കീബോർഡാണ് കൊണ്ടുവന്നത്. ഓക്കെ, അവർ കൊണ്ടുവന്ന ടൈപ്പ് റൈറ്ററിൽ ഇങ്ങനെയുള്ള കീബോർഡാണ് യൂസ് ചെയ്തത്. അപ്പൊ ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്റർ അപ്പൊ അത് കണ്ടുപിടിച്ച് അത് വന്ന വർഷം എന്ന് വെച്ചാൽ 1868. ക്യോർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം എന്ന് പറഞ്ഞാൽ 1868 ആണ്. പഴയ ഇതിന് മുന്നേ ഉള്ള ടൈപ്പ് റൈറ്റർ ഒക്കെ നമ്മൾ പഠിച്ചെങ്കിലും ഇത് വലിയ കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ഒന്നും അല്ല. ചിലപ്പോൾ ഇത് കണ്ടുപിടിച്ച ആളോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ അല്ല ഉപയോഗിക്കും. അല്ലാതെ ഇത് കൊണ്ട് എവിടെയെങ്കിലും വിൽക്കാൻ എന്തെങ്കിലും കൊണ്ടുപോയാൽ വലിയ സക്സസ്ഫുൾ ഒന്നും അല്ല, ആരും വാങ്ങിക്കത്തില്ല. കാരണം ഇതിങ്ങനെ നുള്ളിപ്പറക്കി എടുത്തിട്ട് അടിക്കണ്ടേ. കണ്ടേ, ഇത് ഈ ഒരു മെഷീൻ നോക്കൂ. ഇത് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ 1 2 3 4 എന്നിങ്ങനെ എടുത്തിട്ട് ടൈപ്പ് ചെയ്യണ്ടേ. അതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാണ് ഏത് ക്യോർട്ടി കീബോർഡ് യൂസ് ചെയ്യാൻ. ക്യോർട്ടി കീബോർഡിൽ നമുക്ക് പെട്ടെന്ന് സ്പീഡ് കിട്ടും. അപ്പൊ ക്യോർട്ടി കീബോർഡ് കണ്ടുപിടിച്ച ഈ ടൈപ്പ് റൈറ്റർ നമ്മുടെ കൊണ്ടുവന്നപ്പം ഇത് വാണിജ്യപരമായിട്ട് നല്ല സക്സസ്ഫുൾ ആയിരുന്നു. ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ ആണ് 1868 ഈ ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്റർ. ഓക്കെ, ഇതിന്റെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൽ അപ്പർ കേസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇംഗ്ലീഷിൽ അപ്പർ കേസും ലോവർ കേസും ഇല്ലേ? ലോവർ കേസ് ഇതിൽ പറ്റത്തില്ലായിരുന്നു, ഇതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പർ കേസ് മാത്രമേ ടൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഇതിന്റെ ഒരു കുറവെന്ന് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ 1868 ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണേ. ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്റർ ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ എന്ന് ചോദിച്ചിട്ടുണ്ട്. 1868 പിന്നെ ഇത് ലോവർ കേസ് മാത്രമേ ഇതിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളൂ. ശരി, ഇനി അടുത്തത് 1873 അടുത്ത ടൈപ്പ് റൈറ്റർ വരുന്നു. അത് ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അതെന്ന് പറയുന്നത് നമ്മൾ ഈ ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ എന്ന് പറയുന്ന ഈ ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ച ആളുകളാണ്. അത് 1868 ക്യോർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ച ആളുകളാണ് ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ. ഇത് നല്ല സക്സസ്ഫുൾ ആയതുകൊണ്ട് ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് എന്ത് ചെയ്തു? അവർ ഈ ഒരു ടൈപ്പ് റൈറ്ററിനെ വാങ്ങിയിട്ട് അവരതിനെ വ്യാവസായികപരമായിട്ട് ഇറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് എന്ന് പറഞ്ഞ് ഈ ടൈപ്പ് റൈറ്റർ ഇറങ്ങാൻ തുടങ്ങി. ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് ഇറക്കിയപ്പോൾ ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് എന്ന പേരിൽ ഈ ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്റർ ഇറക്കാൻ തുടങ്ങി. അപ്പൊ ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്ററിനെ എന്തെന്നറിയപ്പെടും? റെമിംഗ്ടൺ നമ്പർ 1 എന്ന ടൈപ്പ് റൈറ്റർ എന്ന് അറിയപ്പെടും. ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്ററിന്റെ മറ്റൊരു പേരാണ് റെമിംഗ്ടൺ നമ്പർ 1. അതായത് ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ അവര് ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ അവർ അത് ഉടനെ വാണിജ്യപരമായിട്ട് ഇറക്കിയില്ല. ആരാണ് ഇറക്കിയത്? ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, അവരാണ് ഇറക്കിയത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ് റൈറ്ററിന്റെ മറ്റൊരു പേരാണ് റെമിംഗ്ടൺ നമ്പർ 1 ടൈപ്പ് റൈറ്റർ. ഇതിലാണ് ക്യോർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ശരി, അപ്പൊ 1873 ഇത് ഈ 1873 ഇത് ചോദിച്ചിട്ടുള്ളതാണ്. 1873 ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണേ. ഏത് കമ്പനിയാണ് ആദ്യത്തെ ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തതെന്ന്? ഏത് കമ്പനിയാണ്, എന്താണ് ക്വസ്റ്റ്യൻ കണ്ടോ? ഏത് കമ്പനിയാണ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തതെന്ന്. അപ്പൊ അവിടെ ആരുടെ പേരാണ് പറയേണ്ടത്? റെമിംഗ്ടൺ ആൻഡ് സൺസിന്റെ പേരാണ് പറയേണ്ടത്. സംഭവം റെമിംഗ്ടൺ ആൻഡ് സൺസ് മാനുഫാക്ചർ ചെയ്ത ടൈപ്പ് റൈറ്റർ ഏത് ടൈപ്പ് റൈറ്റർ ആണ്? ഷോൾസ് ആൻഡ് ഗ്ലൈഡന്റെ ടൈപ്പ് റൈറ്റർ ആണ്. ഏത് കമ്പനിയാണ് ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് റെമിംഗ്ടൺ എന്ന് പറയണം. അത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1873 ഇറങ്ങിയിട്ടുള്ളതെന്നും പറയണം. രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് ആണ് ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്ത് ഇറക്കിയത് 1873. ഓക്കെ, ആ ടൈപ്പ് റൈറ്റർ ഏതാണെന്ന് വെച്ചാൽ അതാണ് ഷോൾസ് ആൻഡ് ഗ്ലൈഡന്റെ ടൈപ്പ് റൈറ്റർ. ക്ലിയർ ആണല്ലോ? ആ ടൈപ്പ് റൈറ്റർ ഏകദേശം ഇങ്ങനെ നമ്മളെ ഈ തുണി തയ്ക്കുന്ന മെഷീനൊക്കെ ഉണ്ടല്ലോ, ഇതാണ് ആ ടൈപ്പ് റൈറ്റർ. നമ്മളെ തുണി തയ്ക്കുന്ന മെഷീന്റെ ഒക്കെ ആ ഒരു രൂപത്തിലിരിക്കുന്ന ഒരു മോഡലാണ്. ഇതാണ് അതിന്റെ മോഡൽ. ഈ റെമിംഗ്ടൺ എന്ന് പറയുന്നത് ഈ മറ്റേ ഈ സ്റ്റിച്ചിങ് മെഷീൻ ഒക്കെ ഉണ്ടല്ലോ, അത് ഇറക്കുന്ന ഒരു കമ്പനി ആയിരുന്നു. അപ്പൊ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ ടൈപ്പ് റൈറ്റർ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു മോഡലിൽ ഇരിക്കുന്നത്. ഇനി അടുത്തത് 1870 ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഓക്കെ, 1870 ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ 1870 ആദ്യത്തെ കൊമേഴ്ഷ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇനി 1878 ഇവനാണ് നമുക്ക് അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവൻ. 1878 ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് രണ്ടാമതൊരു ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. എന്താണ് പേര്? റെമിംഗ്ടൺ നമ്പർ 2.
എന്താണ് റെമിംഗ്ടൺ നമ്പർ 2. അതായത് നേരത്തെ പറഞ്ഞായിരുന്നു റെമിംഗ്ടൺ നമ്പർ 1ന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിന് അപ്പർ കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റെമിംഗ്ടൺ നമ്പർ 2ൽ എന്ത് കൊണ്ടുവന്നു? ഷിഫ്റ്റ് കീ കൊണ്ടുവന്നു. അതായത് ഈ 2 വെച്ച് കണക്ട് ചെയ്യാം. 2 അതായത് രണ്ടെണ്ണം ഉണ്ട്. അതായത് നമുക്ക് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും രണ്ടെണ്ണം നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ റെമിംഗ്ടൺ നമ്പർ 2 ആണെങ്കിൽ ഷിഫ്റ്റ് കീ ഇൻട്രൊഡ്യൂസ് ചെയ്ത ടൈപ്പ് റൈറ്റർ ആണ് റെമിംഗ്ടൺ നമ്പർ 2. ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഏത് കമ്പനിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഈ റെമിംഗ്ടൺ ആൻഡ് സൺസ് ആണ്. ഏത് വർഷമാണ്? 1878. 1878. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ റെമിംഗ്ടൺ നമ്പർ 1 ആണെങ്കിലോ 1873. ഓക്കെ, പഠിക്കാൻ എളുപ്പമല്ലേ? 1873 റെമിംഗ്ടൺ നമ്പർ 1. ഇനി ഇതൊന്ന് ഇങ്ങനെ ആക്കപ്പോ എന്താവും? 1878 ആവും റെമിംഗ്ടൺ നമ്പർ 2. കിട്ടിയോ? ഇതിൽ എന്താണ്? ഷിഫ്റ്റ് കീ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഷിഫ്റ്റ് കീ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ നമുക്ക് എന്താണ് ഉപയോഗം? നമുക്ക് സ്മോൾ ലെറ്ററും യൂസ് ചെയ്യാൻ പറ്റും. മറ്റേ പഴയതിലാണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ മാത്രം യൂസ് ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്താൽ പറ്റൂലല്ലോ. അപ്പോൾ റെമിംഗ്ടൺ നമ്പർ 2ൽ 1878 ആയപ്പോൾ അവരെന്ത് ചെയ്തു? റെമിംഗ്ടൺ കമ്പനി ഷിഫ്റ്റ് കീ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ എന്താണ്? സ്മോൾ ലെറ്റർ വന്നു. ഇനി അടുത്ത ടച്ച് സിസ്റ്റം കണ്ടുപിടിച്ചത്, അതായത് നമ്മൾ ടൈപ്പ് ചെയ്യാൻ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമായിരുന്നു, നമ്മൾ എവിടെ നോക്കി ടൈപ്പ് ചെയ്യും? കീസിൽ നോക്കി ടൈപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ടീച്ചർ പറയും കീസിൽ നോക്കി ടൈപ്പ് ചെയ്യില്ലേ എന്ന്. നമുക്ക് ചിലപ്പോൾ കയ്യിലൊക്കെ അടിയൊക്കെ കിട്ടുമല്ലേ കീസിൽ നോക്കി ടൈപ്പ് ചെയ്തതിന്. കാരണം കീയിൽ നോക്കി ടൈപ്പ് ചെയ്താൽ നമുക്ക് എന്ത് പറ്റും? കീയിൽ നോക്കി ടൈപ്പ് ചെയ്യുന്ന മെത്തേഡിനെ പറയുന്ന പേരെന്താണ്? കീയിൽ നോക്കി ടൈപ്പ് ചെയ്യുന്ന മെത്തേഡിന് പറയുന്ന പേരെന്താണ്? എല്ലാവരും പഠിച്ച പിള്ളേരൊക്കെ അല്ലേ? ഇതൊക്കെ പഠിച്ച് എന്താണ് നോക്കി ടൈപ്പ് ചെയ്യുന്നതിന് വഴക്കൊക്കെ കേട്ടിട്ടുള്ള ടീംസ് ആയിരിക്കും അല്ലേ? കീയിൽ നോക്കി ടൈപ്പ് ചെയ്യുന്നതിന്, ടൈപ്പ് റൈറ്റിൽ കീബോർഡിൽ നോക്കി ടൈപ്പ് ചെയ്യുന്ന മെത്തേഡിന് പറയുന്ന പേരെന്താണ്? അതെ, സൈഡ് മെത്തേഡ്. അപ്പൊ ഇത് ടച്ച് സിസ്റ്റം, ഇത് ടച്ച് മെത്തേഡ് കണ്ടുപിടിച്ചത് ആരാണ്? ഡെവലപ്പ് ചെയ്തെടുത്ത ആരാണ്? ഫ്രാങ്ക് മെക്യൂറിൻ ആണ്. പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഫ്രാങ്ക് മെക്യൂറിൻ ആണ്. 1888 ഈ ഒരു ടച്ച് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആരാണ്? ഫ്രാങ്ക് മെക്യൂറിൻ ആണ്. ഇതിനെ വേറൊരു പേരിലും അറിയപ്പെടുന്നു, 9 ഫിംഗർ മെത്തേഡ് എന്ന് അറിയപ്പെടുന്നു. കാരണം നമ്മൾ 9 ഫിംഗർ മെത്തേഡ് അല്ലെങ്കിൽ ബ്ലൈൻഡ് മെത്തേഡ് എന്ന് അറിയപ്പെടും. നമ്മൾ ഈ ഒരു ടൈപ്പ് റൈറ്റിൽ ഇങ്ങനെ ടച്ച് സിസ്റ്റം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ 10 വിരളം യൂസ് ചെയ്യുമോ? ഇല്ല, നമ്മുടെ 9 വിരലുകൾ മാത്രമേ യൂസ് ചെയ്യുകയുള്ളൂ അല്ലേ? അപ്പം അതുകൊണ്ടാണ് ഇതിനെ 9 ഫിംഗർ മെത്തേഡ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ബ്ലൈൻഡ് മെത്തേഡ് എന്ന് പറയാൻ കാര്യം എന്താണ്? നമ്മൾ മാറ്ററിൽ മാത്രമേ നോക്കുന്നുള്ളൂ, നമ്മൾ കീയിൽ നോക്കുന്നില്ല. മാറ്ററിൽ മാത്രം നോക്കി നമ്മളങ്ങ് ടൈപ്പ് ചെയ്ത് പോവുകയാണ്. നമുക്ക് കീസ് ഒക്കെ എവിടെയാണെന്ന് ഒരു ഐഡിയ ഉണ്ട്. നമ്മളെ ഏത് കീക്ക് ഏത് വിരൽ എന്ന് ഒരു ഐഡിയ വെച്ചാണ് നമ്മളത് ടൈപ്പ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കീയിൽ നോക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് സ്പീഡ് കൂടും. അതുപോലെ ടച്ച് മെത്തേഡിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് സ്പീഡിന് ടൈപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തെറ്റുകൾ കുറവായിരിക്കും. നമ്മൾ നോക്കി മാറ്ററിലും അതുപോലെ തന്നെ കീബോർഡിലും കൂടെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ടൈപ്പ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? അവിടെ 3ാമത്തെ വരി ടൈപ്പ് ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അടുത്ത ടൈപ്പ് ചെയ്യുമ്പം 5ാമത്തെ വരി 6ാമത്തെ വരി ആയിരിക്കും ടൈപ്പ് ചെയ്യുന്നത്. അപ്പൊ എന്തോരം ഒമിഷൻസ് വരും? 2 വരി ഒമിഷൻ ആവും. ആ 2 വരിയിൽ എന്തൊക്കെ ഒരുപാട് വേർഡ്സ് ഒമിഷൻ ആവത്തില്ലേ? അപ്പൊ ഒരുപാട് വേർഡ് ഒമിഷൻ ആവും. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കിനുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ ഏതിന്റെ പ്രശ്നമാണ്? സൈഡ് സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളാണ്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എവിടെ സോൾവ് ആവുന്നുണ്ട്? ടച്ച് സിസ്റ്റത്തിൽ സോൾവ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ടച്ച് സിസ്റ്റം കണ്ടുപിടിച്ചത് 1888 ആരാണ് കണ്ടുപിടിച്ചത്? ഫ്രാങ്ക് മെക്യൂറിൻ ആണ് കണ്ടുപിടിച്ചത്. ഓക്കെ, ഇതിന് ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്? 9 ഫിംഗർ മെത്തേഡ് എന്നും ബ്ലൈൻഡ് മെത്തേഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി ഈ ടച്ച് സിസ്റ്റം ആണ് വ്യാപകമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോയാലോ അവിടുത്തെ നമ്മളെ പറഞ്ഞു തരുന്ന ഏത് മെത്തേഡാണ്? ഈ ടച്ച് സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്യണമെന്നല്ലേ? കാരണം ഇതാണ് സയന്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്യേണ്ട മര്യാദക്കുള്ള ശരിയായിട്ടുള്ള രീതി ഇതാണ്. കാരണം നമ്മൾ ടൈപ്പ് റൈറ്റർ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന് സ്പീഡ് കൂടാൻ അല്ലേ? സ്പീഡ് കൂടാൻ, അതിന്റെ തെറ്റ് കുറയ്ക്കാൻ. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ സയന്റിഫിക് മെത്തേഡ് ആയിട്ടുള്ള ഏതാണ് അതിന്റെ പ്രോപ്പർ രീതി? ടച്ച് സിസ്റ്റം. അപ്പൊ നമ്മൾ അതല്ലേ അഡോപ്റ്റ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ടൈപ്പ് റൈറ്റർ ഓപ്പറേറ്റ് ചെയ്യുന്ന സയന്റിഫിക് മെത്തേഡ് എന്ന് ടച്ച് സിസ്റ്റത്തിനെ നമ്മൾ പറയുന്നത്. ഓക്കെ, സൈഡ് സിസ്റ്റത്തിന് അതിൻ്റെതായിട്ടുള്ള ന്യൂനതകളും ഉണ്ട്.
ഓക്കെ, ഇത്രയും ക്ലിയർ ആയല്ലോ. ഓക്കെ, ക്ലാസ് കണ്ടതിന് ശേഷം ഇതൊന്നുകൂടെ കണ്ടു നോക്കുക, അല്ലെങ്കിൽ എന്താണ് ഈ നോട്ട് ഒന്നുകൂടെ വായിച്ചു നോക്കുക. അപ്പൊ കൈ കിട്ടിക്കോളും. ഇതിൽ എല്ലാ വർഷങ്ങളൊന്നും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതല്ല, എല്ലാ വർഷങ്ങളൊന്നും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതല്ല. അത് ഒരുപാട് വർഷങ്ങൾ നമ്മളിപ്പോ ഹിസ്റ്ററിയിലെ തന്നെ ഒരുപാട് വർഷങ്ങൾ പഠിക്കുമ്പോ ഏതൊക്കെ വർഷം ക്വിറ്റിൻറ്റി എന്ന് മറ്റേ ഉപ്പു സത്യാഗ്രഹം എന്നൊക്കെ നമുക്കൊരു കൺഫ്യൂഷൻ ആദ്യം തുടക്കത്തിൽ വരും. അത് സ്വാഭാവികമാണ്. ആദ്യം കാണുന്നവർക്ക്, ഇതിന് മുന്നേ കേട്ടിട്ടില്ലാത്തവർക്ക് ആ ഒരു കൺഫ്യൂഷൻ വരും. വിഷമിക്കൊന്നും വേണ്ട. ഇതിലാകെ നമ്മൾ ഈ ഹിസ്റ്ററി പഠിക്കുന്നതുകൊണ്ട് ഇത്രയും നമ്മൾ പഠിച്ചു പോകുന്നേ ഉള്ളൂ. ഓക്കെ, ഇത്രയും നമ്മൾ പഠിക്കുന്നതേ ഉള്ളൂ. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വർഷങ്ങൾ മാത്രമാണ് നമുക്ക് മെയിൻ ആയിട്ട് എക്സാമിന് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും പഠിക്കാതിരിക്കരുത്. കാരണം എവിടെ നമ്മുടെ എന്തെങ്കിലും നമ്മളിപ്പോ നോക്കാതെ പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ അവിടെ നിന്ന് ക്വസ്റ്റ്യൻ കയറി വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ നമുക്ക് പഠിച്ചാൽ മതിയായിരുന്നു, ആ സമയത്തിരുന്ന് കുറ്റബോധം വന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് പോവാ. ഇനി അടുത്തത് 1926 മലയാളം ഷോർട്ട് ഹാൻഡ്. നമ്മൾ ഷോർട്ട് ഹാൻഡ് പഠിച്ചിട്ടില്ലേ? ഷോർട്ട് ഹാൻഡ്, മലയാളം ഷോർട്ട് ഹാൻഡും ഉണ്ട്, ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡും ഉണ്ട്. മലയാളം ഷോർട്ട് ഹാൻഡ് കണ്ടുപിടിച്ചത് NS പണ്ടാലയാണ്. ജസ്റ്റ് ആ വ്യക്തിനെ ഒന്ന് മലയാളം ടൈപ്പ്റൈറ്റർ ആയാലും ഷോർട്ട് ഹാൻഡ് ആയാലും കണ്ടുപിടിച്ചത് NS പണ്ടാലയാണ്. ഷോർട്ട് ഹാൻഡ് ആണെങ്കിൽ 1926 ടൈപ്പ്റൈറ്റർ ആണെങ്കിൽ 1935 ആണ്. ഓക്കെ, 1926 ആദ്യം ഷോർട്ട് ഹാൻഡ് ആണ് കണ്ടുപിടിച്ചത്, പിന്നെയാണ് ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചത്. ഓക്കെ, 1926 1935 ഓക്കെ. ഇനി അടുത്തത് 1962 ദേവനാഗിരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ 1962 ഒക്കെ ആയപ്പോ എന്താണ്, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടി. അപ്പോ ആ ഒരു ടൈമൊക്കെ ആണ്. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നമ്മുടെ ഹിന്ദി ടൈപ്പ്റൈറ്റർ, നമുക്ക് മലയാളം ടൈപ്പ്റൈറ്റർ ഉണ്ട്, ഹിന്ദി ടൈപ്പ്റൈറ്റർ ഉണ്ട്, ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റർ ഒക്കെ അങ്ങനെയുള്ളതില്ലേ. അപ്പൊ ഹിന്ദി ടൈപ്പ്റൈറ്ററിന് അപ്രൂവ് ചെയ്തിട്ടുള്ള ഏത് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ആണ്? ദേവനാഗിരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്നാണെന്ന് ചോദിച്ചാൽ 1962 ഓക്കെ, ഇത് മലയാളത്തിന്റെ കാര്യമാണ് പറയുന്നത്. മലയാളം ഷോർട്ട് ഹാൻഡ്, മലയാളം ടൈപ്പ്റൈറ്ററിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ 1962 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ദേവനാഗിരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ അപ്രൂവ് ചെയ്യുന്നു. ഇനി അടുത്ത 1955. ഓക്കെ, 1955 ഏഷ്യയിൽ നമ്മൾ ഇതുവരെ പഠിച്ചത്, നമ്മൾ ഈ പ്രീവിയസ് ആയിട്ട് ഇതിന് മുന്നത്തെ ആ വർഷങ്ങളൊക്കെ ആദ്യമേ പഠിച്ചു തുടങ്ങാൻ നേരത്ത് നമ്മൾ കേട്ട പേരുകളൊക്കെ എങ്ങനെയുള്ള പേരുകളാണ്? നമുക്ക് കുറച്ച് കിട്ടാൻ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പേരുകളല്ലേ? കാരണം അതൊന്നും നമ്മുടെ ഇന്ത്യക്കാരോ ഏഷ്യക്കാരോ ഒന്നും അല്ലായിരുന്നു, ഇറ്റാലിയൻസ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഏഷ്യയിൽ ആദ്യമായിട്ട് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്യുന്ന ആദ്യത്തെ ഒരു കമ്പനി തുടങ്ങുന്നത് ആരാണെന്ന് വെച്ചാൽ അത് ഗോദ്രജ് കമ്പനിയാണ്. ഓക്കെ, ഗോദ്രജ് കമ്പനിയാണ്. നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ ഗോദ്രജ് എന്ന പേര് കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ അവരാണ് ആദ്യമായിട്ട് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനി എവിടെ തുടങ്ങുന്നത്? ഏഷ്യയിൽ തുടങ്ങുന്നത്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോക്കലി മെയ്ഡ് ചെയ്തിട്ടുള്ള ടൈപ്പ്റൈറ്റർ ഏതെന്ന് വെച്ചാൽ ഗോദ്രജ് പ്രൈമയാണ്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഗോദ്രജിന്റെ മെഷീൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലേ? ഗോദ്രജ് പ്രൈമ. അതെ. അപ്പൊ ഈ ഒരു ടൈപ്പ്റൈറ്റർ ആണ് ഗോദ്രജ് പ്രൈമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ത്യയിൽ ലോക്കലായിട്ട് നിർമ്മിച്ച ടൈപ്പ്റൈറ്റർ ആണ് ഗോദ്രജ് പ്രൈമ. എപ്പോഴാണെന്ന് ചോദിച്ചാൽ 1955. ഓക്കെ, 1955. ഇനി നമ്മൾ മലയാളം ഷോർട്ട് ഹാൻഡ് പറഞ്ഞതിന്റെ കൂടെ ഒരു ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് ആണെങ്കിൽ ഓർത്ത് വെച്ചോ 1837 ഓക്കെ, 1837 ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ്. അത് ആരാണ്? ഐസക് പിറ്റ്മാൻ ആണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് വർഷമൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല. പക്ഷെ പിറ്റ്മാൻ ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് ആരാണ് ഇതിന്റെ ഫാദർ ഓഫ് ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഐസക് പിറ്റ്മാൻ. നമ്മളെ ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് പഠിച്ചവരാണെങ്കിൽ കണ്ടിട്ടുണ്ട്, ആ ബുക്കിന്റെ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് പിറ്റ്മാൻ ഷോർട്ട് ഹാൻഡ് ബുക്ക് എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് ആണെങ്കിൽ ഐസക് പിറ്റ്മാനും, മലയാളം ഷോർട്ട് ഹാൻഡ് ആണെങ്കിൽ 1926 NS പണ്ടാല. മലയാളം ഷോർട്ട് ഹാൻഡ് ആയാലും ടൈപ്പ്റൈറ്റർ ആയാലും NS പണ്ടാലയാണ് കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പം
ഇതുവരെ മനസ്സിലായല്ലോ? ഇതുവരെ മനസ്സിലായോ? അപ്പൊ ഇത്രയാണ് നമ്മുടെ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിൽ പഠിക്കാനുള്ളത്. ആകെ കുറച്ച് കണ്ടന്റേ ഉള്ളൂ. ഓക്കെ, കുറച്ച് കണ്ടന്റ് ഉള്ളെങ്കിലും കുറച്ച് വർഷങ്ങളും കുറെ ആളുകളുടെ പേരൊക്കെ ആയതുകൊണ്ട് ചെറിയ ഒരു കുഞ്ഞു കൺഫ്യൂഷൻ ഉണ്ടാവും. അത് നമുക്ക് റിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിക്കോളും, പേടിക്കണ്ട. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്ക് ചെയ്യും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ക്വസ്റ്റ്യൻ ഏതൊക്കെ പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നതൊക്കെ ഒരു ഐഡിയ വരുമ്പം നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിക്കോളും. ഓക്കെ, ശരി. അപ്പൊ ഒന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. റെഡിയാണോ? ഓക്കെ, ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്നാണ്? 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 അതെ അതെ, 1870. ഓക്കെ, 1870. ഓക്കെ, 1817 ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, റെമിംഗ്ടൺ കമ്പനി അവരുടെ റെമിംഗ്ടൺ കമ്പനി ഉണ്ടല്ലോ, അവരുടെ റെമിംഗ്ടൺ കമ്പനി അവരുടെ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തെന്നാണ്? റെമിംഗ്ടൺ കമ്പനി അവരുടെ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്യുന്നതാണ്? എന്നാണ്? എല്ലാവരും പറഞ്ഞേ. എന്നാണ് സുഹൃത്തുക്കളെ? പറയൂ. ലൈവ് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ടോ? എല്ലാവർക്കും ആ ഒരു പ്രശ്നമുണ്ടോ? ലൈവ് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ടോ? ശരി, അപ്പൊ എന്തെങ്കിലും നെറ്റിന്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. ഉണ്ടോ? അപ്പൊ എന്നാണ് റെമിംഗ്ടൺ കമ്പനിയുടെ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തത്? 1873. ഓക്കെ, 1873. ഓക്കെ, ഫസ്റ്റ് കൊമേഴ്ഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1870. ഇനി നമ്മുടെ ക്യോർട്ടി കീബോർഡ് ഉണ്ടല്ലോ, ക്യോർട്ടി കീബോർഡ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാണ്? ഇത് കണ്ടുപിടിച്ച ആരാണ്? ക്യോർട്ടി കീബോർഡ് കണ്ടുപിടിച്ച ആരാണ്? ക്യോർട്ടി കീബോർഡ് കണ്ടുപിടിച്ച ആരാണ്? ഉത്തരങ്ങൾ ഇങ്ങോട്ട് പോരട്ടെ.
അതെ, ആരാണ്? ക്രിസ്റ്റഫർ ലതാം ഷോൾസ് ആണ് കണ്ടുപിടിച്ചത്, ക്യോർട്ടി കീബോർഡ് കണ്ടുപിടിച്ചത്. ഇനി ടൈപ്പ് റൈറ്റർ ആരാണ് ഇൻവെന്റ് ചെയ്തത്? ഹു ഇൻവെന്റഡ് ദ ടൈപ്പ് റൈറ്റർ? ടൈപ്പ് റൈറ്റർ ആരാണ് കണ്ടുപിടിച്ചത്? ഹെൻറി മില്ല്. ഏത് വർഷം? വർഷം ഇമ്പോർട്ടന്റ് ആണ്. ഏത് വർഷം? അതെ, വില്യം ഹെൻറി മില്ല്. ഏത് വർഷം എന്ന് വെച്ചാൽ 1740. ഇനി ഹാൻസൺസ് റൈറ്റിംഗ് ബോളോ? ഹാൻസൺസ് റൈറ്റിംഗ് ബോൾ. ഹാൻസൺസ് റൈറ്റിംഗ് ബോൾ എന്നാണ്? ലാണ് കണ്ടുപിടിച്ചത്.